അല്ല, മോദി കടന്നു വരുന്നത് കൊണ്ട്, കേരളത്തിൽ വരുന്നത് കൊണ്ട് മോദിയുടെ ആരാധകരായി കേരളത്തിലെ യുവാക്കൾ മാറുമെന്നൊന്നും DYFI കരുതുന്നില്ല. അങ്ങനെയൊന്നും DYFI എന്നല്ല, ഈ കേരളത്തിൽ ആത്മാഭിമാനമുള്ള ഒരു മനുഷ്യരും ചിന്തിക്കുന്നില്ല. അങ്ങനെ BJP പോലെയുള്ള ഒരു വർഗീയ പാർട്ടിക്ക് അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് അല്ല കേരളം. പക്ഷേ ഇവരുയർത്തിപ്പിടിക്കുന്ന വർഗീയ അജണ്ടകളെ രാഷ്ട്രീയമായി പ്രതിരോധിക്കുക, ഇവരെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ നയങ്ങളെ ചെറുപ്പക്കാർക്ക് മുമ്പിൽ, യുവാക്കൾക്ക് മുമ്പിൽ, ഈ സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുക, അതാണ് DYFI ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകളിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ ഈ പാർലമെൻറ് തെരഞ്ഞെടുപ്പിന് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഇടപെടൽ നടത്തുന്നത്. ഒരു രാഷ്ട്രീയ ലാക്കോട് കൂടിയിട്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇങ്ങോട്ട് കടന്നു വരുന്നത്. ഈ കേരളത്തോട് വലിയ സ്നേഹം കാണിച്ചവരൊന്നുമല്ല അവർ. ഇപ്പോൾ കഴിഞ്ഞ ബഡ്ജറ്റ് കണ്ടു, കഴിഞ്ഞ ബഡ്ജറ്റിൽ ഈ കേരളത്തിൽ ഇവിടെ നിന്ന് 1 രൂപ നികുതിയായിട്ട് പിരിച്ചെടുത്ത് കൊണ്ടുപോകുമ്പോൾ 25 പൈസ പോലും തിരിച്ചുവിടേക്ക് തരുന്നില്ല. ഉത്തർപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങൾ, ഗുജറാത്ത് പോലെയുള്ള സംസ്ഥാനങ്ങൾ ഇവിടെ നിന്ന് 1 രൂപ പിരിച്ചു കൊണ്ടുവരുമ്പോൾ 2 രൂപയും 3 രൂപയും കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഭാഗമായിട്ട് തിരിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പാലക്കാട് കൊച്ചു ഫാക്ടറി, അതുപോലെ വൈറോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, എയിംസ് ഉൾപ്പെടെയുള്ള നമ്മളുടെ സ്വപ്ന പദ്ധതികൾക്ക് അതിനെല്ലാം തകർക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ്. ഈ സംസ്ഥാനത്തിന് ഇപ്പോൾ കഴിഞ്ഞ ബഡ്ജറ്റിൽ പോലും ഒരു പരിഗണനയും നൽകാത്ത ഒരു സ്റ്റേറ്റായിട്ട് നമ്മുടെ സ്റ്റേറ്റ് മാറി. അപ്പോൾ ഈ കേരളത്തെ തുടരെ തുടരെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സർക്കാർ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് ഇവിടെ ഉയർത്തുന്നത്. DYFIക്ക് യാതൊരു ഭയവും ഇതിനകത്തില്ല. കേരളത്തിലെ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച പോലെ അഭ്യസ്തവിദ്യരായ, നല്ല രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ച് ധാരണയുള്ള കേരളത്തിലെ ചെറുപ്പം ഈ മോഡിയുടെ കപട പ്രചരണങ്ങളെ തുറന്നു കാണിക്കുന്ന പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരും. അതിൻ്റെ ഭാഗമായി DYFIയുടെ ക്യാമ്പയിനുകളിലേക്ക് ഈ നാടിനകത്തെ യുവത ഒഴുകിയെത്തുമെന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. റിജിൽ മാക്കുറ്റി, ഇന്ന് KPCC അധ്യക്ഷൻ കെ സുധാകരൻ സമാനമായ പ്രഖ്യാപനം, ഇപ്പോൾ DYFI നടത്തുന്നതിന് തന്നെ സമാനമായ പ്രഖ്യാപനം നടത്തുന്നു. അത് യുവം പരിപാടിക്ക് ബദലായി യുവാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി കൂടി പങ്കെടുക്കുന്നൊരു പരിപാടി മെയ് മാസത്തിൽ നടക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് നരേന്ദ്രമോദി BJP വരുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ നടത്താൻ പോകുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ ഒരു ടാർഗറ്റുണ്ട്. ആ ടാർഗറ്റിൽ രണ്ടാണ് ഉള്ളത്. ഒന്ന് ഒരു പ്രമുഖ ന്യൂനപക്ഷ സമുദായം, മറ്റൊന്ന് യുവാക്കൾ. ഇതിലേറ്റവും പ്രമുഖ സ്ഥാനത്ത് യുവാക്കളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള BJPയുടെ നീക്കമാണ് നിങ്ങളെ അലോസരപ്പെടുത്തുന്നതെന്നാണ് KPCC അധ്യക്ഷൻ്റെ പ്രസ്താവനയിലൂടെ മനസ്സിലാവുന്നത്. DYFIയും അതാണ് ചെയ്യുന്നത്, യുവാക്കളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള BJPയുടെ പ്രചാരണ പരിപാടികളെയാണ് നിങ്ങൾ ചെറുക്കാൻ ശ്രമിക്കുന്നത്. എന്തുകൊണ്ടാണത്? ശരി അജിംസ്, യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി കേരളത്തിൽ ആദ്യമായിട്ടൊന്നുമല്ല വരുന്നത്. നരേന്ദ്രമോദി വന്നതുകൊണ്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിനകത്ത് വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. കേരളത്തിലെ ജനങ്ങൾ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങളും ചെറുപ്പക്കാരും എന്താണ് BJP എന്നും, ആ BJP ഉയർത്തുന്ന വർഗീയ രാഷ്ട്രീയത്തോടും പിന്നെ പുറംതിരിഞ്ഞു നിൽക്കുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ എന്ന് നമുക്കറിയാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും വലിയ രൂപത്തിൽ 35 സീറ്റുമായി അധികാരത്തിൽ വരും എന്നൊക്കെ പറഞ്ഞ ആളുകൾ അവസാനം 0 സീറ്റിലേക്ക് ഒതുങ്ങിയതാണ് കേരളം. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ കൃത്യമായി BJPയുടെയും സംഘപരിവാറിൻ്റെയും രാഷ്ട്രീയ അജണ്ട അറിയാം എന്നെ സംബന്ധിച്ചൊരു തർക്കമില്ല. അതോടൊപ്പം തന്നെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ലാക്കാക്കിക്കൊണ്ട് വലിയ ക്യാമ്പയിൻ നടത്തി ചെറുപ്പക്കാർക്ക് മുഴുവൻ തൊഴിലവസരങ്ങൾ നൽകുന്നു, ചെറുപ്പക്കാർ മോദിയുടെ പക്ഷത്താണ് എന്ന് തെളിയിച്ചുകൊണ്ട് പുതിയ കപട ആരോപണങ്ങളാണ്. പ്രത്യേകിച്ച് ഇവർ PR വർക്കിൻ്റെ ഭാഗമായി മുൻകൂട്ടി തയ്യാറാക്കിയ ചോദ്യങ്ങളും ഷൂട്ടൗട്ടുകളൊക്കെ നടത്തിക്കൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ, ചെറുപ്പക്കാരുടെ മുമ്പിൽ പുതിയ ഒരു അവതരണം നടത്താനുള്ള തീരുമാനമെടുത്ത് BJPയും അതിൻ്റെ പ്രത്യേകിച്ച് കേരളത്തിലെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളും മുമ്പോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലാവും. ചെറുപ്പക്കാരോട് ഏതെങ്കിലും തരത്തിൽ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ, ഞങ്ങൾ അധികാരത്തിൽ വന്ന 2014 പറഞ്ഞത് 2 കോടി ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കുന്നതാണ്. പക്ഷേ എത്ര കോടി ആളുകൾ തൊഴിൽ കൊടുത്തു? അങ്ങനെയാണെങ്കിൽ 10 കോടി ജനങ്ങൾക്ക് 5 വർഷം കൊടുക്കാൻ സാധിച്ചോ? ഇല്ല. കണക്ക് നോക്കുമ്പോൾ വളരെ പിറകോട്ടാണ്. അപ്പോൾ അത്തരത്തിൽ ചെറുപ്പക്കാരെ വഞ്ചിച്ച ഒരു സർക്കാരാണ് ഈ സർക്കാർ. അതോടൊപ്പം തന്നെ രാജ്യത്ത് തന്നെ ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന തെറ്റായ നയങ്ങൾക്കെതിരായിട്ട് വലിയ രൂപത്തിൽ പ്രതിഷേധങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ചെറുപ്പക്കാരോട് മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു ലോകത്ത് തന്നെ നമുക്കറിയാൻ സാധിക്കും, വളരെ വൈജ്ഞാനിക മേഖലയിലും ഇന്നത്തെ ഒരു ശാസ്ത്ര സാങ്കേതിക രംഗത്തുമെല്ലാം വളരെ മികവോടുകൂടി ലോകരാജ്യങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ ഇത് അന്ധകാര യുഗത്തിലേക്ക്, ഇരുണ്ട യുഗത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകാനുള്ള നിലപാട് സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടതല്ലേ? ഗോമൂത്രം കഴിച്ചു കഴിഞ്ഞാൽ കൊറോണ മാറും എന്ന് പറയുന്ന ഒരു BJPയുടെ മന്ത്രിമാർ ഈ രാജ്യത്തുണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ ചാണകം പിന്നെ പായസം കുടിച്ചാൽ സർവ്വതും മാറും എന്ന് പറഞ്ഞ് അത്തരത്തിൽ ഈ നാടിന് ഇരുണ്ട യുഗത്തിലേക്ക്. പണ്ടൊരു കാലത്ത് യൂറോപ്പിലായിരുന്നു ഇരുണ്ട യുഗം ഉണ്ടായത്, അവിടുന്ന് അവർ മാറി അവരുടെ കൾച്ചറൊക്കെ മാറിക്കൊണ്ട് വലിയ രൂപത്തിൽ മുന്നേറ്റം നടത്തിയപ്പോൾ അതേ രൂപത്തിലേക്ക് നാട്ടിൽ പോവുകയാണ്.